ഗോഡ് ഈസ് ഫെയ്ത്ത്ഫുൾ എന്ന ടി വി പ്രോഗ്രാമിലേക്കെല്ലാം മാന്യ പ്രേക്ഷകരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ലോകം മുഴുവൻ ഞങ്ങളെ ഈ ടി വി പ്രോഗ്രാമിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ പറയുന്നു. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ കാണുവാൻ, നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കി തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം. നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. ഉലകത്തിൽ ആരൊക്കെ വാക്കുമാറിയാലും യേശു വാക്കുമാറത്തില്ല. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കാൻ പോകുന്ന സാക്ഷ്യം, വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും അത്ഭുതവുമായി മാറട്ടെ. വളരെ പ്രാർത്ഥനയോടെ, വളരെ പ്രതീക്ഷയോടെ നമുക്ക് ഒരുമിച്ച് ശ്രദ്ധിക്കാം. ഗാഡ് ഈസ് ഫെയ്ത്ത്ഫുൾ എന്ന ടിവി. ഒരാണ്ട് കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറയ്ക്ക് ഒരു മകൻ ഉണ്ടാകുമെന്ന് അവൻ പറഞ്ഞു. സാറാ കൂടാരവാതിക്കൽ അവന്റെ പിൻവശത്ത് കേട്ടുകൊണ്ട് നിന്നു. എന്നാൽ അബ്രഹാമും സാറയും വയസ്സി എന്ന് വൃദ്ധരായിരുന്നു. സ്ത്രീകൾക്കുള്ള പതിവ് സാറയ്ക്ക് നിന്നുപോയി. ആകയാൽ സാറാ ഉള്ളുകൊണ്ട് ചിരിച്ചു. മതി, ചിരിക്കുന്ന ഒരു ദൂതം എന്ന് പറഞ്ഞു. അമ്മാമ്മ കൂടാരവാതിക്കൽ നിന്ന് ചിരിച്ചു. ഇരുന്ന് ചിരിച്ചെന്നല്ല, നിന്ന് ചിരിച്ചെന്ന്. ഇനി താഴോട്ട് വായിക്കുമ്പോൾ അമ്മാമ്മ കിടന്ന് ചിരിച്ചു, അങ്ങനെയുണ്ട് വാക്യം. ചിരിച്ചിട്ട് പറഞ്ഞു, പതിവ് നിന്നുപോയി. എന്തോ നിന്നുപോയി? ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പതിവൊന്നും വിഷയമല്ല. രാമീൻ പറഞ്ഞു, പതിവൊന്നും വിഷയമല്ല, പ്രായം വിഷയമല്ല, പരിധി വിഷയമല്ല, നിന്റെ പരിമിതി വിഷയമല്ല. പറഞ്ഞവൻ സർവവ്യാപിയാ, പറഞ്ഞവൻ അത്ഭുതത്തിൻ്റെ ദൈവമാ, പറഞ്ഞവന് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പറ്റും. പറഞ്ഞവൻ കാലഗതികളെ നിയന്ത്രിക്കുന്നവന്, പറഞ്ഞവൻ ഈ അഖിലാണ്ട ഘടകത്തെ നിയന്ത്രിക്കുന്നവന്, പറഞ്ഞവൻ ഈ ബ്രഹ്മകണ്ടാകത്തിന് സ്വാരി നിരത്തി പേര് വിളിച്ചവന്, പറഞ്ഞവൻ അത്ഭുതത്തിൻ്റെ ദൈവമാ. ഒന്ന് കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞ്. പറഞ്ഞ ദൈവത്തിന് ഇതൊന്നും വിഷയമല്ല. പറഞ്ഞവൻ കൂടെ ഉണ്ടോ, അത്ഭുതം നടക്കും. ഈ ചരിത്രം ഒന്ന് തുടങ്ങാൻ പോവാ. രണ്ട് വീട്, ഒന്ന് അബ്രഹാമിന്റെ വീട്, രണ്ട് ലോത്തിന്റെ വീട്. രണ്ടു വീടും സുന്ദരമായ വീട്. അങ്ങനെ കുറ്റിയടിച്ചടിച്ച് പോയ കൂട്ടത്തിൽ ലോത്ത് സോദോമിൽ അടിച്ചു, അബ്രഹാം പൊട്ടക്കുന്നിന്റെ മണ്ടയ്ക്ക് കൂടാരമടിച്ചു. ഒരു കാര്യം പറയാം, നീ താമസിക്കുന്നത് എവിടെയാണെങ്കിലും ദൈവം ഉണ്ടോ, അതാവരുത്.
അബ്രഹാമിന്റെ വീട്ടിൽ രണ്ടു വീടിനെ കുറിച്ച് ദൈവാസനെ അതിന്റെ ആദ്യത്തെ വാക്യം ഒന്ന് വായിച്ചേ. അനന്തരം യഹോവ അവനെ മമ്രയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി. വെയിലുറച്ചപ്പോൾ അവൻ കൂടാരവാതുക്കൽ ഇരിക്കുകയായിരുന്നു. ഒന്നാമത്തെ വീട് കൂടാരവാതുക്കൽ ഇരിക്കുന്ന വീട്, എവിടെ ഇരിക്കുന്ന വീട്? രണ്ടാമത്തെ വീട്, 19:1 വാക്യം. ആ രണ്ട് ദൂതന്മാർ വൈകുന്നേരത്തെ സോദോമിലെത്തി. ലോത്ത് സോദോം പട്ടണവാതുക്കൽ ഇരിക്കുകയായിരുന്നു. പട്ടണവാതുക്കൽ ഇരിക്കുന്ന വീട്, ഒരു സ്തോത്രം പറഞ്ഞേ. എവിടൊക്കെ ഇരിക്കുന്ന വീട്? പട്ടണവാതുക്കൽ ഇരിക്കുന്ന വീടും കൂടാരവാതുക്കൽ ഇരിക്കുന്ന വീടും. കൂടാരവാതുക്കൽ ഇരിക്കുന്നവന്റെ വീട്ടിൽ ദൈവം വരും. പട്ടണവാതുക്കൽ ഇരിക്കുന്നവന്റെ വീട്ടിൽ ന്യായവിധി വരും. വീട്ടിൽ പ്രാർത്ഥനയുണ്ടോ? പ്രാർത്ഥനയുണ്ട്, ദൈവം കയറി വരും. പ്രാർത്ഥനയുള്ളവന് ദൈവത്തെ കണ്ട സെൻസ് ചെയ്യും. പ്രാർത്ഥനയുള്ളവന് ആരാധന കണ്ട മനസ്സിലാകും. പ്രാർത്ഥനയുള്ളവന് ക്ഷയം വരുമ കണ്ട തിരിച്ചറിയാൻ പറ്റും. പ്രാർത്ഥനയുള്ളവനെ കണ്ടാൽ അറിയാം. ഒന്ന് ആർത്തു വിളിച്ച് ഹല്ലേലൂയ പറഞ്ഞേ. ഉടനകം ശംഭരാധന. ഞാനൊരു വെളിപ്പാട് കാണുക. ഇന്ന് പക ചില വീട്ടിലേക്ക് ദൈവം വരാൻ പോവാ. ചില കുടുംബത്തിലേക്ക് ദൈവം കയറി വരാൻ പോവാ. നിന്റെ വീടിനകത്ത് പ്രതിസന്ധികളെ മാറ്റാൻ, വാക്തത്വത്തെ തുറന്നു തരാൻ ഇന്ന് മകൾ ദൈവത്തിന്റെ സന്ദർശന. വൈഡിമിനി ഘടക ശബ്ദുരാധന ചസിയ അർമ്മമന ഘടക ശംഭുരാധന. അബ്രഹാമിന്റെ ഒരു പിഞ്ചരിത്രം പറയുക. പേര് കൽദേ എന്നായിരുന്നു. വിഗ്രഹങ്ങളെ വിറ്റുണ്ടാക്കിയ വീട്ടിൽ ജനിച്ചു വളർത്തപ്പെട്ടവൻ, ആരുടമായ സകല ചിന്തകൾക്കും വിഗ്രഹങ്ങൾക്ക് പേരിടാൻ മടിയില്ലാത്തവൻ, തമ്മിൽ സംസാരിക്കാത്ത വിഗ്രഹങ്ങളെ പൂജിച്ചുകൊണ്ട് നടന്നവൻ. പക്ഷേ ഒരു ദിവസം രാവിലെ അനന്ത വികായസുകൾക്കപ്പുറത്ത് നക്ഷത്രമണ്ഡലത്തിനു മുകളിൽ അനന്ത വികായസിൽ ഉറച്ചിരിക്കുന്ന ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് തമ്പുരാൻ താഴേക്കിറങ്ങി വന്ന് അബ്രഹാമിനെ വിളിച്ചു. വിളിച്ചപ്പം ഇറങ്ങിത്തിരിച്ചു ദൈവത്തിന്റെ പിന്നാലെ. വിളിച്ചവന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവർക്കായി സ്തോത്രം. ഒരു ഹല്ലേലൂയ ശക്തിയോടെ പറഞ്ഞേ. എന്തുവാ പറഞ്ഞേ? കാണിപ്പാനിരിക്കുന്ന ദേശത്തോട്ട് പോണം. എങ്ങോട്ട് പോണം? കാണിപ്പാനിരിക്കുന്ന ദേശത്തോട്ട് പോണം. എങ്ങോട്ട് പോണം? എല്ലാരും കണ്ടടത്തോട്ട് പോകുമ്പം കാണിപ്പാനിരിക്കുന്നിടത്തോട്ട് പോകാൻ തന്റെ ഇടം കാണിച്ചവർക്കായി സ്തോത്രം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞേ. ഒരു ഉഗ്രം ഭാര്യ, പേര് സാറ. എന്തുവാ? പല പെണ്ണുങ്ങളുടെയും പേര് പുസ്തകത്തിലില്ല, പക്ഷെ സാറയുടെ പേരുണ്ട്. എഴുതാൻ കൊള്ളാവുന്ന പേരാ. അബ്രഹാം വിളി കേട്ടു, അമ്മാമ കേട്ടില്ല, അബ്രഹാം പറയുന്ന കേട്ടു. ഭർത്താവിനെ അനുസരിക്കുന്നവർക്കായി സ്തോത്രം. അബ്രഹാം സാറേയും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പോവല്ലയോ. എങ്ങോട്ട് പോവാ? കാണിപ്പാനിരിക്കുന്ന ദേശത്തോട്ട് പോവാ. എങ്ങോട്ട് പോവാന്നാ? കാണിപ്പാനിരിക്കുന്ന ദേശത്തോട്ട്. അങ്ങനെ പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് പറയാൻ തുടങ്ങുക. അബ്രഹാം എല്ലാ ദിവസവും നോക്കിയിരിക്കുന്ന ഒരു വിസിറ്റിന് വേണ്ടിയാ. ആരെയോ കാത്തിരിക്കുന്ന പോലെ ഇരിപ്പാ. ഹോസ്പിറ്റലിൽ ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞു നിർജീവത്വമുണ്ട്, പിള്ളാരുണ്ടാവത്തില്ല. പിള്ളാര് എത്രണ്ട് വല്യപ്പന് വയസ്സ്? 100 വയസ്സ്. എത്രണ്ട്? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, പുസ്തകത്തിൽ വാക്യമുണ്ട്. 100 വയസ്സുണ്ട്. അമ്മാമയ്ക്ക് 95 കാണും. അതായത് അമ്മാമയ്ക്ക് 103, അബ്രഹാമിന് 100 അല്ല. സ്തോത്രം പറ. ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥന ഏതാന്ന് നിങ്ങൾക്കറിയാവോ? 7 to 7.5 വരെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒന്നിരിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ദൈവം കഴിഞ്ഞ ദിവസം എന്നോടൊരു കാര്യം പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞേ, മോനെ പ്രാർത്ഥന ചടങ്ങല്ല, പ്രാർത്ഥന ജീവിത. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. മനസ്സോടെ പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം. ദൈവത്തിന് വേണ്ടത് മനസ്സ് എന്ന് പ്രാർത്ഥിക്കുന്നവരെയാ. ഒരു പ്രശ്നം വരുമ്പോ മുട്ടുകുത്തുന്നുണ്ടോ? അതോ ഡോക്ടറെ തേടി പോവാണോ? സൈക്കോളജിസ്റ്റിനെ തേടി പോവാണോ? നിർത്തിക്കോ ഇന്ന് രാവിലെ, മുട്ടുമടക്കിക്കോ. അഖിലാണ്ടത്തിന്റെ ഉടയവനായ ദൈവത്തിന്റെ മുമ്പിൽ നിന്റെ വിളിപ്പുറത്തിറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ഒന്നാമത്തെ വീട്ടിൽ ഒരു ദിവസം രാവിലെ 18 എല്ലാ ദിവസവും രാവിലെ മെമ്മറയുടെ തോപ്പിൽ അബ്രഹാം കാത്തിരിക്കും. ഒരു ദിവസം രാവിലെ മെമ്മറയുടെ തോപ്പിൽ കാത്തിരിക്കുമ്പോ 3 പേര് എതിരെ കടന്നു പോകുന്നു. ഇനിയും ബാക്കി വായിക്കാൻ പോവാ.
അഭിഷക്തനെ ബാക്കി വായിച്ചേ. അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിക്കൽ നിന്ന് അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലംബര കുനിഞ്ഞു. യജമാനനെ എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുത്. അസാരം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ. വിശത്തിൻ കീഴിൽ ഇരിപ്പീൻ. ഞാൻ ഒരുമുറി അപ്പം കൊണ്ടുവരാം, വിശപ്പടക്കിട്ട് നിങ്ങൾക്ക് പോകാം. ഇതിനായിട്ടല്ലോ നിങ്ങൾ അടിയന്റെ അടുക്കൽ കയറി വന്നതെന്ന് മര്യാദയുള്ള മനുഷ്യൻ. ഹല്ലേലൂയ. എന്തുവാ ഈ പ്രാർത്ഥിക്കുന്നവർക്ക് ഭയങ്കര താഴ്മയായിരിക്കും. ഒരു സ്തോത്രം പറഞ്ഞേ. ഭയങ്കര താഴ്മയായിരിക്കും പ്രാർത്ഥിക്കുന്നവർക്ക്. എന്നെ താഴ്മയായി മനുഷ്യനല്ലേ. അങ്ങനെ ആരാന്നറിയോ? ആ നാട്ടിലെ പ്രഭുവാ, ഏറ്റവും വലിയ കോടീശ്വരനാ. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, നിങ്ങൾ വായിക്കണം അങ്ങയുടെ ചരിത്രം. എന്നാന്ന് 318 അഭ്യാസികൾ വീട്ടിലുണ്ട്. ബഹുസമ്പത്തുള്ള മനുഷ്യനാ. ആടും ഇന്നത്തെ 5-സ്റ്റാർ ഹോട്ടലിലുള്ള എല്ലാ ഫെസിലിറ്റിയും അബ്രഹാമിന്റെ വീട്ടിലുണ്ട്. പക്ഷേ ദൂതനാന്നൊന്നും അറിയത്തില്ലായിരുന്നു. ദൂതനാന്നറിയ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ദൂതനായോണ്ട് കുനിഞ്ഞ. അല്ല അല്ല, ദൂതനാന്നറിഞ്ഞില്ല, വഴിപോകുന്നവരാന്ന് വിചാരിച്ചു കുനിഞ്ഞ. അങ്ങനെ അബ്രഹാമിന്റെ വീട്ടിൽ 3 പേർ അതിലെ കൂടെ പോകുമ്പോ അബ്രഹാം പറഞ്ഞു, സാറേ വീട്ടിൽ വരെ വരണം. എവിടം വരെ വരണം? അസാരം വെള്ളം കൊണ്ട് നിങ്ങളുടെ കാല് കഴുകാം. അസാരം വെള്ളം കൊണ്ട് നിങ്ങളുടെ കാല് കഴുകാം. അല്പം ഒരു മുറി അപ്പക്കഷ്ണം തരാം. വയറ് നിറച്ചിട്ട് പോണം. ഒരു മുറി അപ്പക്കഷ്ണം. താഴ്മയാ. 3 പേര് വീട്ടിൽ കയറി വന്നു. ഭാര്യയോട് പറഞ്ഞു, ദൈവവാസനെ ആ വാക്യം വായിച്ചേ. അബ്രഹാം ബെത്തപ്പെട്ട് കൂടാരത്തിൽ സാറയുടെ അടുക്കൽ ചെന്നു. നീ ക്ഷണത്തിൽ 3 ഇടം കഴി മാവ് കുഴച്ച്. 1, വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവരോട് കുടിക്കാൻ വേണോ എന്ന് ചോദിക്കാതെ അവരെ അവിടെ ഇരുത്തിയിട്ട് കുടിക്കാൻ എടുത്തോണ്ട് വരണം. സ്തോത്രം പറഞ്ഞേ. വന്ന അവിടെ നമ്മൾ ചോദിക്കുന്ന ഷുഗർ ഉണ്ടോന്നാ, എന്തോ ഉണ്ടോന്നാ. ഞാൻ ചെന്നാൽ ഉടൻ ഇപ്പൊ ഞാൻ വിചാരിച്ച നിന്നെ ബോർഡ് തൂക്കണമെന്നാ, ഷുഗർ ഇല്ലെന്ന്. ഷുഗർ വരത്തുമില്ല. ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങളുടെ ഒരു അല്ല ഹല്ലേലൂയ പറ. എനിക്ക് ഷുഗർ വരത്തില്ലെന്നാ പറഞ്ഞു. നിങ്ങളുടെ ഒരു ഹല്ലേലൂയ പറഞ്ഞോ. നിങ്ങളത് പിടിക്കുന്നവരെ പിടിച്ചോ. കർത്താവിന്റെ മന്ദിരമാ നമ്മള്. രോഗം വഹിക്കേണ്ട ശരീരം അല്ലിത്, ഇത് ദൈവത്തിന്റെ മന്ദിര. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ. ഞാൻ മുന്നോട്ട് പറയാ, ശ്രദ്ധിച്ചു കേട്ടെ. പിന്നെ ഇവിടുത്തെ പാപമംഗുലമായ ലോകമാണ്. തലവേദനയൊക്കെ വരും. തലവേദനയൊക്കെ വരും. ക്യാൻസർ ആണെന്നൊന്നും വിചാരിക്കല്ലേ. ചിലരുടെ ഒരു പ്രശ്നമുണ്ട്, തലവേദന വരും. ഇനി ട്യൂമർ ആയിരിക്കും. ആരായിരിക്കും എന്ന്? അതിലേ കൂടെ പോകുന്ന ട്യൂമർ നിന്റെ തലേ കയറും. സ്തോത്രം പറഞ്ഞു. നമ്മൾ എന്തോ പറയുന്നോ അതാ നമ്മള്. നിനക്ക് തിന്മയായതൊന്നും ഭവിക്കത്തില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ആർത്തു വിളിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും. ഞാൻ പറഞ്ഞു, ശരീരമായോണ്ട് ഇടയ്ക്ക് തലവേദനയൊക്കെ വരാം. പക്ഷേ അത് വേറെ മാറാരോഗമൊന്നുമല്ല. ദൈവം നിനക്ക് മാറാരോഗം വരുത്തത്തില്ല. ചിലരൊന്ന് ആർത്ത് വിളിച്ചൊന്ന് സ്തോത്രം പറഞ്ഞേ. ചില ആളുകൾക്ക് സംശയമുണ്ട്, എനിക്ക് മാറാരോഗമാണോ എന്ന്. ദൂത് പറയുക, ഒരു മാറാരോഗമല്ല. ഒന്ന് ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ. പലർക്കും ക്യാൻസർ മാറുകയല്ലേ. നിന്നെ സൗഖ്യമാക്കാൻ, നിന്റെ കുടുംബത്തെ സൗഖ്യമാക്കാൻ, നിന്റെ തലമുറ വിടുവിക്കാൻ കരുത്തുള്ളതാണ് നമ്മുടെ ദൈവം. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. സാറയോട് പറഞ്ഞു, 3 ഇടങ്ങഴി മാവ് എടുത്ത് ആഹാരം ഉണ്ടാക്കണം. എത്ര ഇടങ്ങഴി? 3 ഇടങ്ങഴി. എത്ര പേരുണ്ട്? 3 പേര്. ഒരാൾക്ക് 1 ഇടങ്ങഴി, ഒരാൾക്ക് 1 ഇടങ്ങഴി. നിങ്ങൾ അളക്കുന്ന അളവിനാൽ അളന്ന് കിട്ടും. രാമീൻ പറഞ്ഞേ. നിങ്ങൾ അളക്കുന്ന അളവിനാൽ വർഷങ്ങൾക്ക് ശേഷം, 400 വർഷത്തിന് ശേഷം, ഈ വല്യപ്പച്ചന്റെ മക്കൾ മരുഭൂമി കൂടെ വരിക. ചെങ്കടല് കടന്ന് സീൻ മരുഭൂമിയിലെത്തി. അവർക്ക് കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. വെള്ളമില്ലാത്തോണ്ട് ആളുകൾ പിറുപിറുത്തു. ദൈവത്തിന്റെ പ്രത്യേകത, പ്രാർത്ഥിച്ചാലും തരും, പിറുപിറുത്താലും തരും. രാമീൻ പറഞ്ഞേ. പ്രാർത്ഥിച്ച സന്തോഷത്തോടെ തരും, പിറുപിറുത്ത ദേഷ്യപ്പെട്ട് തരും. മനസ്സിലായ രാമീൻ പറഞ്ഞു. തമ്പുരാൻ മോശയോട് പറഞ്ഞു, ഈ മാറ മധുരമാകാൻ പോവാ. ഇന്നലകളെ നിങ്ങൾ കണ്ട മാറ ഇന്ന് രാവിലെ മധുരമാകാൻ പോവാ. നിന്റെ കുടുംബത്തെ കൈപ്പിച്ച, നിന്റെ തലമുറയെ കൈപ്പിച്ച, നിന്റെ ജീവിതത്തെ കൈപ്പിച്ച മാറ മധുരമാകുക.
കരമുയർത്തി ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ആമേൻ പറഞ്ഞു. ദൂത് പറയുക, നീ കരഞ്ഞ വിഷയത്തെ ചിരിക്കാൻ പോവാ. ഇതുപോലെ ആർത്തു വിളിച്ചു ഹല്ലേലൂയ പറഞ്ഞു. എന്തിലൊക്കെ നിങ്ങൾ കരഞ്ഞോ അതിൽ സന്തോഷിക്കും. മോട വിഷയത്തിൽ കരഞ്ഞോ അതിൽ സന്തോഷിക്കാൻ പോവാ. തിരിച്ചു പള്ളി പോയോണ്ട് കരഞ്ഞു അതിൽ സന്തോഷിക്കാൻ പോവാ. എന്തിലൊക്കെ നീ കരഞ്ഞു അതിൽ സന്തോഷിക്കാൻ പോവാ. എന്തിലൊക്കെ നീ ദുഃഖിച്ചോ അതിൽ അത്ഭുതം നടക്കാൻ പോവാ. അവൻ നിന്റെ വീലാമത്തെ നിനക്ക് നൃത്തമാക്കാൻ പോവാ. നിന്റെ രക്തടിച്ച് സന്തോഷം ഉടുപ്പിക്കാൻ പോവാ. സംഭവിച്ച എന്നാന്നറിയോ? പിറ്റേ ദിവസം രാവിലെ അവര് പറഞ്ഞു ആഹാരമില്ല, എന്തോ ഇല്ല. ഒരു ദൂത ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉള്ള എല്ലാത്തിൻ്റെ ഉത്തരവാദിയാ. സ്വർഗത്തിലെ അടിയന്തര കമ്മറ്റി വിളിച്ചു, കമ്മറ്റി വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഇവൻ്റെ വല്യപ്പൻ്റെ പേരെന്നാന്ന് ചോദിച്ചു. അബ്രഹാം. എന്താ പേര്? നമ്മൾ അവരുടെ വീട്ടിൽ പോയപ്പോ എന്തൊക്കെ തന്നു? വീട്ടിൽ പോയപ്പം ബദാം കൊടുത്തു, ബദാം തിരിച്ചു കൊടുക്കും. അല്ലേലൂയ പറ. അല്ലേലൂയ പറഞ്ഞു. എന്തൊക്കെ കൊടുത്തു അത് മുഴുവൻ തിരിച്ചു തരും. കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു. ദൂതൻ കാൽക്കുലേറ്റർ കൊണ്ട് നോൺ ചെയ്തു, എന്നിട്ട് കണക്ക് കൂട്ടി. അന്ന് കയറി വന്ന 3 പേരാ, ഇപ്പം 30 ലക്ഷം പേരുണ്ട്. എത്ര പേരുണ്ട്? ഒരു സ്തോത്രം പറഞ്ഞേ. ദൈവം 3 പേർക്ക് കൊടുത്ത 30 ലക്ഷം പേർക്ക് കൊടുക്കാനുള്ള തരും. ഒന്ന് ഹല്ലേലൂയ ചിരിച്ചോണ്ട് പറഞ്ഞോ. ഈ 30 ലക്ഷം പിള്ളേര് എണ്ണയില്ല, അവർക്ക് ആഹാരമില്ല. ഒന്ന് പറഞ്ഞേ, ആഹാരമില്ല. സ്വർഗത്തിന്റെ ഫുഡ് കോർപ്പറേഷൻ ഉള്ള ഇൻചാർജ് ഉള്ള ദൂതനെ വിളിച്ചു. സ്വർഗത്ത് ഇൻചാർജ് ഒക്കെ ഉണ്ട്. സ്വാത്രം പറ. പുള്ളിയോട് ചോദിച്ചു എങ്ങനെ പരിപാടി എന്ന് ചോദിച്ചു. നാളെ രാവിലെ അവിടെ ഇഷ്ടം പോലെ ആഹാരം ചെല്ലും. എവിടുന്നാന്ന് ചോദിച്ചു. ആകാശത്തിന്ന്. എവിടുന്നാ? ആകാശത്തിന്ന്. അപ്പം മോശിയോട് തമ്പുരാൻ ഇൻഫർമേഷൻ കൊടുത്തു, രാവിലെ എഴുന്നേക്കണം. എപ്പോൾ എഴുന്നേക്കണം? രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം. നമ്മുടെ സൂര്യൻ ഉദിച്ചാലും എഴുന്നേക്കത്തില്ല. സ്വാത്രം പറഞ്ഞേ. എപ്പോൾ എഴുന്നേക്കണം? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. എന്തിനാ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കുന്നതെന്ന് പറയാം. ഉദിക്കുന്നതിന് സൂര്യൻ ഉദിച്ചാൽ മഞ്ഞുരുകിയാൽ പിന്നെ മന്ന കാണത്തില്ല. ആര് കാണത്തില്ല? മന്ന. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് പറക്കണം. എത്ര പറക്കാം? ഒരടങ്ങടി. എത്ര? ഒരടങ്ങടി. അവിടെ CCTV-യും ക്യാമറയും ഒന്നുമില്ല. ഒരു സ്തോത്രം പറഞ്ഞേ. അപ്പൊ നമ്മൾ അവരാച്ചാനും കേട്ടു, എത്ര പറക്കാവൂ? ഒരടങ്ങടി. പുള്ളി ഒരു 5 അടങ്ങടി പാത്രം എടുത്തോണ്ട് അവിടെ ചെന്ന് 5 അടങ്ങടി തടുത്തുകൂട്ടി 5 അടങ്ങടി പാത്രത്തിൽ വെച്ചു. എന്നിട്ട് തെക്കും പക്കും നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന്. ഒന്ന് സ്തോത്രം പറഞ്ഞേ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന അളന്നപ്പം ഒരടങ്ങടിയേ ഉള്ളൂ. അല്ലേലൂയ പറഞ്ഞേ. അതെന്തോ പറ്റിയാന്ന് അത് പറയാം. ഈ പോരുന്ന പോരക്കത്തിൽ തമ്പുരാൻ ഊതിക്കളഞ്ഞു. അങ്ങനെ വാക്യമുണ്ട്, പുസ്തകം വായിക്കണം. അങ്ങനെ വേസോതി വാക്യമുണ്ട്. യഹോവ ഞായറാഴ്ച രാവിലെ പറക്കാൻ പോയാൽ ഊതിക്കളയും. അത് കുത്തിവെക്കാൻ പോയാലും ഊതിക്കളയും. മിണ്ടുന്നില്ല. സ്തോത്രം പറ. ഞായറാഴ്ച ട്യൂഷന് പോയാലും ഊതിക്കളയും. MBBS-ന്റെ കോച്ചിങ്ങിന് പോയാലും ഊതിക്കളയും. ഇന്ന് കോച്ചിങ് ഒക്കെ നിർത്തി ഞായറാഴ്ച പിള്ളേരെ ആരാധനയ്ക്ക് കൊണ്ടുപോവാ. പിള്ളേര് കൂടുതൽ വേദവസ്തു ഒരു വാക്യമുണ്ട്, കൂടുതൽ പറക്കിയവനും കൂടുതലും കുറച്ച് പറക്കിയവന് കുറച്ചും എന്നില്ല. എല്ലാവർക്കും തുല്യമായിട്ടാ. അതെന്തോ പറ്റി. ഇനി ഒരു കാര്യങ്ങളുണ്ട്, ചില വിദ്വാന്മാർ 2 അടങ്ങഴി പറക്കി. അത് വീട്ടിൽ ഇരിപ്പുണ്ട്, പിറ്റേ ദിവസം രാവിലത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാ. പക്ഷെ രാവിലെ അടങ്ങഴി പാത്രം തുറന്നു നോക്കിയപ്പം പാറ്റായും പുഴുവൊക്കെ പോന്നു. യഹോവ ക്രമിപ്പിച്ചു. സംഭവിച്ച കാര്യം ഇങ്ങനെ, എത്ര അടങ്ങഴി പറക്കണം? ഓരോ അടങ്ങഴി വെച്ച് പറക്കണം. എത്രയാ പറക്കാവൂ? ഓരടങ്ങടി. അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു. ആദ്യം എന്തുവാ പറഞ്ഞെന്നറിയോ? ആദ്യം പറഞ്ഞ് എന്ന ടേസ്റ്റാന്നാ പറഞ്ഞേ. തേൻ കൂട്ടിയ ദോശ പോലാന്നാ. എന്തുവാ? കുറച്ച് നാൾ കഴിഞ്ഞപ്പോ ഇവര് പറഞ്ഞു, തേൻ കൂട്ടിയ ദോശയൊന്നുമല്ല, ഇതിനിപ്പൊ ടേസ്റ്റ് ഇല്ല. എന്തോ ഇല്ല. നമുക്കങ്ങനെ ആന്നല്ലോ. 3 വർഷം കഴിയുമ്പോ പ്രസംഗത്തിന് ടേസ്റ്റ് ഇല്ലാതെ വരും. ഒന്ന് സ്തോത്രം പറഞ്ഞേ. ഞാൻ ഇടക്കിടക്ക് വിചാരിക്കും, എൻ്റെ കർത്താവ് ഇത്രയും ടേസ്റ്റോടി ഇവര് ആഹാരം കഴിക്കുന്നതിന് സ്തോത്രം. അത് കൃപയാ. കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തോ കുറയും. ടേസ്റ്റ് കുറയുമ്പം പിറുപിറുപ്പ് കൂടും. അപ്പം അവര് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് വേണ്ട. എന്തോ വേണ്ട? മന്ന വേണ്ട. മന്നായിക്ക് ഇപ്പം എന്തോ ഇല്ല.
ടേസ്റ്റ് ഇല്ല. ഇനി ഒരു കാര്യം അറിയോ, മന്ന കഴിച്ചു അവൻ്റെ ചെരുപ്പ് പഴകിയിട്ടില്ല, അവൻ്റെ വസ്ത്രം പഴകിയിട്ടില്ല, അവരിൽ ഒരുത്തനും രോഗം ഉണ്ടായിരുന്നില്ല. എന്നെ പറ്റിയെന്നറിയാമോ, കഴിച്ചത് മന്നായ. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, രാവിലെ കഴിച്ചോ ഈ മന്ന? എല്ലാ ദിവസവും രാവിലെ വേദപുസ്തകം തുറന്നൊരു വാക്യം കഴിക്കണം. ഒന്നാർത്ത് വിളിച്ച് സ്വാത്രം പറ. എല്ലാ ദിവസവും രാവിലെ വേദപുസ്തകം തുറന്നൊരു വാക്യം വായിക്കണം. അത് വായിച്ചാൽ നിന്റെ ശരീരത്തിന് ബലം ഉണ്ടാവും. തമ്പുരാനോട് ചോദിച്ചു മോശ, കർത്താവ് ഇവർക്ക് ഇത് മാത്രം പോരാ, ഇറച്ചി വേണം. എന്തോ വേണം? നിനക്ക് വേണ്ടിയതെല്ലാം സ്വർഗത്തിലുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞു. എന്റെ പേര് കുഞ്ഞുമോൻ. നോണ സ്ഥലം വാഴ്ന്നുകയാണ്. ആദ്യം ടെസ്റ്റ് ചെയ്ത സ്ഥലം നമ്മുടെ ബിലീവേഴ്സില്, തിരുവല്ല ബിലീവേഴ്സില്. അവിടെ എടുത്തപ്പോൾ, സാമ്പിൾ എടുത്തപ്പോൾ അവർക്കൊരു സംശയം. അവരുടെ ലക്ഷോറി തന്നെ എൻ്റെ കയ്യിൽ തന്നെയാണ് തന്നയച്ചത്. ഞാനത് ലക്ഷോറി കൊണ്ട് കൊടുത്തു. പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ ചെന്നവരോട് പറഞ്ഞു, ഒരു സർട്ടിഫിക്കറ്റിനെ തന്നിട്ട് പറഞ്ഞു, ഇത് ക്യാൻസറാണ്, ഇത് ട്രീറ്റ് ചെയ്യണമെന്ന്. ഒരു 15 ലക്ഷം രൂപ വേണം. ഞാൻ പറഞ്ഞു എനിക്ക് തന്നേക്കാൻ പറഞ്ഞു. ഞങ്ങൾ ആശ്രയിച്ച് കൊണ്ട് കൊടുത്തു. പറഞ്ഞു ജാനുവരി 2 അഡ്മിറ്റാക്കാം. അതും പ്രകാരം ഞങ്ങൾ ജാനുവരി 2 അവിടെ ചെന്നു അഡ്മിറ്റ് ചെയ്തു. അവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം പറഞ്ഞു, അമ്മച്ചയ്ക്ക് യാതൊരു അസുഖവുമില്ല. ഈ ഹോസ്പിറ്റലിലൊക്കെ ചെന്നപ്പോഴെല്ലാം പറഞ്ഞ് ക്യാൻസറാണത്. ആ ക്യാൻസറെ മാറ്റുവാൻ ദൈവം സമയമെടുത്തു എന്നുള്ളത് സന്തോഷത്തോടുകൂടി നിങ്ങളത് പറയുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പാസ്റ്റർ തന്നെ പറഞ്ഞു, അമ്മച്ചയ്ക്ക് അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ സന്തോഷത്തോടെ 2 യാത്ര അയച്ചു. 2 ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ സംഭവം ഇതാണ്, യാതൊരുവിധ അസുഖങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ സന്തോഷത്തോടെ യാത്രയാച്ചു ദൈവത്തിന്. ആമേൻ. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് ഒരു ഹല്ലേലൂയ പറഞ്ഞ്. ഒരു 3-4 ആഴ്ചയ്ക്ക് മുമ്പത്തെ യോഗത്തിൽ ഈ അമ്മച്ചി ഇടയ്ക്കൊന്ന് വിളിച്ചിട്ട് ഇവിടെ നിന്ന് ഞാൻ അമ്മച്ചിയോട് തൂത്ത് പറഞ്ഞു, യേശു സൗഖ്യമാക്കുമെന്ന്. നിന്റെ ശരീരത്തിലുള്ള രോഗത്തെ കത്തിവെക്കാതെ കർത്താവ് സൗഖ്യമാക്കുമെന്ന് ഒന്ന് കരമുയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. ഈ കുടുംബത്തിൽ കണ്ട അനർത്ഥങ്ങളെ മുഴുവൻ കർത്താവ് വഴിമാറ്റിയ. ദൈവത്തിന് ജാതിയും മതവും ഇതൊന്നും പ്രശ്നമല്ല. ആരാണെങ്കിലും തൊടാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന് ഇന്ന് രാവിലെ നമ്മുടെ യേശു ജീവിക്കുക. ഈ അപ്പച്ചൻ്റെ അസാധാരണ വിശ്വാസം. അപ്പച്ചനോട് പറഞ്ഞു, പാസ്റ്ററെ എനിക്ക് ഉറപ്പായിരുന്നു യേശു ഞങ്ങൾക്ക് ദോഷം ചെയ്യത്തില്ല. അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ മുഖത്തെ ദൈവം ആദരിക്കാതിരിക്കത്തില്ല. ഈ പ്രോഗ്രാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രവചനത്തിന് ശക്തിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ട പ്രവചനം, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായി നിറവേറും. നമ്മുടെ ദൈവം അത്ഭുതത്തിൻ്റെ ദൈവമാണ്. ലോകത്തിൽ ആരും നിങ്ങളെ സഹായിക്കാനില്ലെങ്കിലും നിങ്ങളെ സഹായിക്കാൻ നമ്മുടെ ദൈവത്തിന് സാധ്യമാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെത്ര തകർച്ചയിലാണെങ്കിലും, എത്ര പ്രതിസന്ധിയിലാണെങ്കിലും, ജോലിയില്ലാത്ത വിഷയങ്ങളാണ് നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിലും, വർഷങ്ങളായി വിവാഹം കഴിച്ച് തലമുറയില്ലാത്തവർ, ആ കുടുംബങ്ങൾക്കകത്തും ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഉണ്ടാകുകയാണ്. കുടുംബസമാധാനമില്ലാത്തവർ നിങ്ങളെ കേൾക്കുക. ഞാനെൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ യേശുവിൻ്റെ സമാധാനം നിങ്ങളുടെ മേൽ വരട്ടെ. എല്ലാ കണ്ണുകളും അടച്ച് ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശു നിങ്ങൾക്ക് വേണ്ടി ഈ ഒരാഴ്ച അത്ഭുതം ചെയ്യും. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ കൂടാരത്തിൽ വെളിപ്പെടും. എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം കൂടി ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ ഈ ടി വി പ്രോഗ്രാമിലൂടെ അങ്ങയുടെ വചനം ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഈ നിമിഷം രോഗികൾ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ ശക്തമേറിയ പ്രവൃത്തി ഓരോ കുടുംബത്തിനും വെളിപ്പെടാൻ കർത്താവ് ഇടയാക്കുന്നതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ രോഗികളുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ കരം ഈ നിമിഷം വ്യാപരിപ്പാൻ സഹായിക്കണം. ജോലി ലഭിക്കും എന്ന് വിചാരിച്ച് തടസ്സപ്പെട്ടു നിൽക്കുന്ന ഓരോ മക്കളുടെ മേലും ജോലി ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതു വഴികൾ അവർക്ക് വേണ്ടി തുറന്നു വരട്ടെ. കുടുംബജീവിതത്തിൽ തകർച്ചയുള്ള ഓരോ വ്യക്തികളുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടാകട്ടെ. സ്വർഗം ആദരിക്കും യേശുവിൻ നാമത്തിൽ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച ഒരുമിച്ച് കാണും വരെ സർവശക്തനായ ദൈവം നിങ്ങളെ കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗോഡ് ബ്ലസ് യു. അടുത്ത ആഴ്ച നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആത്മീക ആരാധനകൾക്കും വിടുതലിൻ ശുശ്രൂഷകൾക്കുമായി എല്ലാ ഞായറാഴ്ചയും രാവിലെ 9:30 മുതൽ 1 വരെ പത്തനംതിട്ട സന്തോഷ് ജംഗ്ഷന് സമീപം റോയൽ എൻഫീൽഡ് ഷോറൂമിൻ്റെ 1-ാം നിലയിൽ ആത്മീക ആരാധനകൾ നടത്തപ്പെടുന്നു. ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും പത്തനംതിട്ട കോളേജ് റോഡ് മണ്ണിൽ റീജൻസിയിൽ വെച്ച് രാവിലെ 10 മുതൽ 1 വരെ വിടുതലിൻ ശുശ്രൂഷകൾ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി 0468-222-0207 എന്ന നമ്പറിലോ 9446-1150-91 എന്ന നമ്പറിലോ 9207-737-5002 നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 9447-23-0207. Our website address www.elohimgwc.com. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9446-1150-91.